ഇത് മാസ് മോട്ടോർസിൽ നിന്നാണ് നമ്മുടെ പാഷൻ പ്രോ സർവീസിന് കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസ് ആയിട്ടാണ് കയറിയണത്. അപ്പോൾ അതിൻ്റെ ജനറൽ സർവീസ് ബാക്കും ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കഴിക്കണം. അപ്പോൾ നമുക്ക് കമ്പനി ലൈൻഡറാണ് കിടക്കുന്നത്, പക്ഷേ ലൈൻഡർ മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിടേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻസ് പോക്കറ്റിൻ്റെ ചെയിൻസ് പോക്കറ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ലൂസാണ്. മാക്സിമം വലിച്ചും തീർന്നിട്ടുണ്ട്, പരമാവധി അഡ്ജസ്റ്റിങ് കഴിഞ്ഞാണ്. നമുക്ക് ഈ ഒരു തവണ കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയിടാം. കാരണം അത്യാവശ്യം വേറെ കുറച്ച് വർക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇച്ചിരി കോസ്റ്റ്ലി ആണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി വരുമ്പോൾ എമൗണ്ട് കൂടുതൽ വരും. ഇപ്പോൾ തൽക്കാലം ഇത് നമുക്ക് കട്ട് ചെയ്താലേ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ പരമാവധി യൂസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് മാറ്റിയാലും മതി. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം പൂപ്പൽ പോലെ ഒക്കെ പിടിച്ച് പൊടി കയറിയിട്ടേ നല്ല രീതിയിൽ ബ്ലോക്ക് ഒരു പൂപ്പലിൻ്റെ ഒരു ഫംഗസ് പോലെയൊക്കെ നിൽക്കണമുണ്ട്. ഇപ്പോൾ അതൊന്നും മാറ്റിക്കളഞ്ഞേക്കാം. അത് ആ പൊടി അടിച്ച് ഇങ്ങനെ കുറേ നാളിങ്ങനെ ഇരുന്നിട്ട് വന്നാണ് പ്രശ്നമുണ്ടത്. എന്തിനു അവർ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ അല്ല ഒരു നാല് ഇൻഡിക്കേറ്ററും മാറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നാല് ഇൻഡിക്കേറ്ററും നമുക്ക് മാറ്റിയിടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബോഡി ഫുള്ള് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ചെയ്സിൻ്റെ ഈ പോർഷനൊക്കെ ഉണ്ടല്ലോ, ആ സീറ്റ് വന്ന് അടയണ ഭാഗ്യമാണ്. അപ്പോൾ ആ തുരുമ്പിട്ടിട്ട് നല്ല രീതിയിൽ ഓട്ടയായിട്ടിരിക്കുന്നുണ്ട്. അതായത് തുരുമ്പിട്ട് ശരിക്കും ദ്രവിച്ചെടുത്താക്കാണ് ആടുന്ന സൈഡിൽ. അപ്പോൾ നമുക്കതൊന്ന് വെൽഡ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് തരാം. പിന്നെ നമുക്കൊന്ന് ഫുള്ള് ഓപ്പൺ വാഷിങ്ങാണ് പറഞ്ഞാൽ അപ്പോൾ അഴിച്ചിട്ട് സീറ്റൊക്കെ അഴിച്ചിട്ടുള്ള വാട്ടർ സർവീസും ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കുറുമ്പത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഇവിടെ മാറ്റാനുണ്ട്. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് വരെ മാറാനുണ്ട്. വൈസർ പൊട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് മൺഗാർഡ് മാറ്റാനുണ്ട്. പിന്നെ മിറർ ഒരു സൈഡിൽ മിറർ പിടിപ്പിക്കാനുണ്ട്. ലെഫ്റ്റ് സൈഡിലെ കണ്ണാടി ഇല്ലല്ലോ, അപ്പോൾ അത് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ വീൽ ബെയറിങ് ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ, ഒരു പ്ലേ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടണം. ഇൻഡിക്കേറ്ററിൻ്റെ നാല് ബൾബ് മാറ്റിയിടേണ്ടി വരും. പിന്നെ ആക്സിലേറ്ററിൻ്റെ ഈ കേബിൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റിക്കളഞ്ഞേ. സർവീസുമായി ബന്ധപ്പെട്ട് കയറിയാണ്. പിന്നെ നമ്പർ പ്ലേറ്റ് റൈറ്റിംഗ് പറഞ്ഞാണെന്ന് പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് ഏതാണെന്ന് പറഞ്ഞാൽ നമുക്കിനിപ്പോൾ ഈ മോഡല് വാലിഡ് അല്ല, പഞ്ചിങ് ടൈപ്പാണ് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ പഞ്ചിങ് ടൈപ്പ് നമ്പർ പ്ലേറ്റ് ആണല്ലോ നമ്മൾ ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ ഈ മോഡലിപ്പോൾ എഴുതിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും പൈസ മുടക്കി ചെയ്യാണ്. അപ്പോൾ പുതിയ നമ്പർ പ്ലേറ്റ് പഞ്ചിങ് മോഡൽ ലേറ്റസ്റ്റ് മോഡൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് തരാം. നമുക്ക് ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞാൽ ചെയിൻ കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിലെ ബ്രേക്ക് ലൈനർ മാറ്റാനുണ്ട്, ഇൻഡിക്കേറ്റർ മാറണം, എയർ ഫിൽറ്റർ, ഫ്രണ്ട് വൺ ഗാർഡ്, പ്ലഗും എഞ്ചിൻ ഓയിലും, പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ബൾബ് മാറ്റാനുണ്ട്, അതേപോലെ ബ്രേക്കിൻ്റെ കേബിള്, വീൽ ബെയറിങ് വൈസർ, നമ്പർ പ്ലേറ്റ് റൈറ്റിംഗ്, ആക്സിലറേറ്റർ കേബിൾ, അതൊക്കെയാണ് മെയിനായിട്ട് തന്നെ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇവിടുത്തെ തന്നെ ഇഗ്നീഷൻ സ്വിച്ച് ഉണ്ടല്ലോ, അത് ഈ വന്ന ഇഗ്നീഷൻ സ്വിച്ച് ലൂസ് നല്ല രീതിയിൽ ലൂസ് കോൺടാക്ട് ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ചിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. അപ്പോൾ ഇത്ര കേസൊക്കെയാണ് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എൻ്റെ വാട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. അപ്പോൾ നോക്കി കണ്ടിട്ട് ഒന്ന് റിപ്ലൈ പറയാം.